ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്നാക്കാണല്ലോ ഇത്. അപ്പോൾ ഞാൻ ഈ ഒരു ഡോണറ്റിൽ ബട്ടറൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ചോക്ലേറ്റ്സ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഡോണറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു മുട്ടയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ആ പഞ്ചസാര മെൽറ്റാകുന്നവരൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 കപ്പ് മൈദയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാലും മുട്ടയിലുള്ള മിക്സില്ലേ, അത് ഇതിലേക്ക് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് പോരാ, ഈ ഒരു ബാറ്റർ പോരാ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ചൂടുവെള്ളമോ ഇളം ചൂടുവെള്ളമോ അല്ല പാലോ ചേർത്തിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. അത്ര തിക്നെസ് വേണ്ട, കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇളം ചൂടുള്ള വെള്ളമായാലും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ ഡോണട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ പാലിലോട്ട് പാൽ ചേർക്കുന്നതേ ഉള്ളൂ. കുഴക്കുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ ഉള്ളവർ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു 1-2 മണിക്കൂർ ഒന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മുടെ ഈ മാവ് ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് 2 പാർട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലൊരു പാർട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ അധികം തിന്നായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. ഞാനിവിടെ ഒരു 1/2 ഇഞ്ച് കനത്തിലാണ് ഇവിടെ പരത്തിയെടുക്കുന്നത്. ഇതുപോലെ ഈ ഒരു കനത്തിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു മൂടി വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം ഒരു വലിയ സൈസുള്ള മൂടി തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വലിപ്പെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് വലിയ പീസാക്കിയിട്ട് എടുക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കേക്കിൻ്റെ നോസിലില്ലേ ഡെക്കറേറ്റ് ചെയ്യുന്നത്, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതാണ് എനിക്കൊരു കറക്റ്റ് സൈസായിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതില്ലാത്തവർ പിന്നെ ചെറിയൊരു കുപ്പിയുടെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. അങ്ങനെ ഞാനിത് മുഴുവനായി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വേണമെങ്കിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പം ഫ്ലെയിം അധികം കൂട്ടി വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഉള്ളു വേവാത്ത പ്രശ്നം വരും. അപ്പോൾ നമുക്കിത് മുഴുവനായി ചുട്ടെടുക്കാം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ പൊടിച്ച പഞ്ചസാരയിലിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചോക്ലേറ്റ്സ് എല്ലാം ഉണ്ടെങ്കിൽ അതിൽ ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിലായല്ലോ. കുറച്ച് ഞാനിവിടെ ചോക്ലേറ്റ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഡോണറ്റ് ജസ്റ്റ് അതിൻ്റെ ഒരു ഭാഗം അതിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് കളർ ബോൾസ് ഓഫ് സ്പ്രിങ്കിൾസ് എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുണ്ടാക്കാൻ അത്ര ഈസിയാണ്. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അത്ര സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.